ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1:78-79 വാക്യങ്ങൾ. ഇരുളിലും മരണ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. മനോഹരമായ ഈ ഒരു പ്രഭാതത്തിൽ ക്രിസ്മസിൻ്റെതായ നല്ല നാളുകൾ നല്ല നാളുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ ഒന്ന് പുതുക്കുന്നതിനുള്ള ഒരവസരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൂടി അവസാനിക്കുവാനായി പോവുകയാണ്. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടങ്ങളും ലാഭങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി വരുവാനിരിക്കുന്ന ഒരു വർഷം ഒത്തിരി മുൻകരുതലുകളോടെ നാം ആയിരിക്കേണ്ടതും ഉണ്ട്. ഈ ക്രിസ്മസ് കാലയളവ് മുന്നോട്ടും പിന്നോട്ടും തിരിഞ്ഞു നോക്കുവാനായിട്ടുള്ള ഒരവസരമാണ്. അന്ധകാരം നിറഞ്ഞ ഈ ലോകത്ത് വെളിച്ചമായി കടന്നു വന്നവനാണ് നമ്മുടെ യേശു. നാം വായിച്ച വേദഭാഗവും അതുതന്നെയാണ്. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു. മനുഷ്യൻ ഇന്നും ഇരുട്ടിൽ തന്നെ വിദ്വേഷത്തിൻ്റെ കലഹത്തിൻ്റെ സ്വാർത്ഥതയുടെ ഇരുട്ട് എല്ലാ മനുഷ്യരുടെയും കണ്ണുകളെ അന്ധമാക്കുകയാണ്. എവിടെ നോക്കിയാലും മനുഷ്യൻ അസ്വസ്ഥനാണ്. ആ മനുഷ്യൻ ഉള്ളിൽ എവിടെയൊക്കെയോ പ്രകാശത്തെ അന്വേഷിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുമസ് നാളുകൾ ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ് നമുക്ക്. നമ്മുടെ ചുറ്റുമുള്ള ഇരുട്ടിൻ്റെ ഇരുട്ടിൽ നടക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ട പ്രകാശത്തിൻ്റെ വിലയുടെ ഓർമ്മപ്പെടുത്തൽ. പ്രകാശവുമായി കടന്നു വന്ന അരുമനാഥൻ ഇന്നും നമ്മുടെ കൂടെ ഉണ്ട്. ഉൽപ്പത്തി പുസ്തകം 1 നാം വായിക്കുമ്പോൾ, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു. ദൈവം ഒരിക്കലും പാഴും ശൂന്യമായിട്ടുള്ള ഒന്നും സൃഷ്ടിക്കുകയില്ല. അവൻ ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പാഴായും ശൂന്യമായും തീർന്ന ഭൂമിയുടെ പ്രത്യേകത പറയുമ്പോൾ അവിടെ പ്രത്യേകം പറയുന്നുണ്ട്, ഇരുളുണ്ടായിരുന്നു അവിടെ. ഇരുൾ എന്നത് വെളിച്ചമില്ലാതിരിക്കുമ്പോഴുള്ള അവസ്ഥയാണ്. ആ ഇരുളിനെ ഇല്ലാതാക്കുവാൻ വെളിച്ചത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെയാണ് വേദപുസ്തകത്തിൽ തന്നെ ആദ്യമായി ദൈവം സംസാരിക്കുന്നതായി പറയുന്ന ആ വാക്ക് നാം കേൾക്കേണ്ടിയിരിക്കുന്നത്, വെളിച്ചം ഉണ്ടാകട്ടെ. അതെ, പാഴായിപ്പോയ ഇരുട്ടു നിറഞ്ഞ അവസ്ഥയിലേക്ക് നോക്കി ദൈവം കൽപ്പിക്കുകയാണ്, വെളിച്ചം ഉണ്ടാകട്ടെ. ദൈവം കൽപ്പിച്ചതുപോലെ വെളിച്ചമുണ്ടായി. സ്വാഭാവികമായും വെളിച്ചം കടന്നു വന്നപ്പോൾ ഇരുൾ മാറിപ്പോയി. ഇരുൾ മാറ്റപ്പെട്ട വെളിച്ചം നിറഞ്ഞ അവസ്ഥയെ ദൈവം നല്ലത് എന്ന് കണ്ടു. എന്നാൽ ആ നല്ലത് എന്ന് കണ്ട ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴും ദൈവത്തിൻ്റെ തേജസ് നിറഞ്ഞു നിന്ന മനുഷ്യനെ നോക്കി ദൈവം പറയുകയാണ്, വളരെ നല്ലത്. 1:31.
എന്നാൽ വളരെ നല്ലതായി ദൈവം സൃഷ്ടിച്ച ആദ്യ മനുഷ്യൻ പിശാചിൻ്റെ വഞ്ചനയാൽ പൂർണ്ണമായും പാഴായി പോവുകയാണ്. അവൻ്റെ ജീവിതം ഇരുൾ നിറഞ്ഞതായി മാറുകയാണ്. അങ്ങനെ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാവരും ദൈവ തേജസ്സ് അതെ, ഈ ക്രിസ്മസിൻ്റെ നാളുകൾ മറ്റുള്ളവരിലേക്ക്, ഇരുളായിരിക്കുന്നവരിലേക്ക്, അന്ധകാരം നിറഞ്ഞിരിക്കുന്നവരിലേക്ക്, അവരുടെ അവസ്ഥയിൽ നിന്ന് മാനസാന്തരപ്പെടുത്തി കർത്താവിലേക്ക് തിരിയിക്കുവാനായിട്ടുള്ള ഒരവസരം കൂടിയാണ്. ഒരിക്കൽ ഇരുളായിരുന്ന നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ ചുറ്റുപാടും ആയിരിക്കുന്ന സമൂഹമൊക്കെ വെളിച്ചമായി തീരുമ്പോൾ, നാം ദൈവത്തിൻ്റെ സ്വരൂപം കണ്ണാടി പോലെ പ്രതിബിംബിക്കുമ്പോൾ, ആദ്യയിൽ മനുഷ്യനെ നോക്കി ദൈവം പറഞ്ഞതുപോലെ ദൈവത്തിന് വീണ്ടും പറയുവാൻ കഴിയണം, വളരെ നല്ലത്. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുമസും അത്തരത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന വിദ്വേഷവും ശത്രുതയൊക്കെ മറക്കാം, മറ്റുള്ളവരെ നോക്കി നമുക്കൊന്ന് പുഞ്ചിരിക്കാം. ബേത്ലഹേമിൽ അന്ന് പുൽക്കൂട്ടിൽ പിറവിയെടുത്ത ക്രിസ്തു നമ്മുടെ കണ്ണുകളിലൊക്കെ പ്രകാശം നിറയ്ക്കട്ടെ, ചുറ്റുമുള്ളവയെ കാണുവാനുള്ള ഒരു പ്രകാശം. നാം നമുക്ക് വേണ്ടി നമ്മുടെ ചുറ്റും നാലു ചുവരുകൾക്കുള്ളിലും നമ്മുടേതായിട്ടുള്ള ലോകം കെട്ടിപ്പടുത്തപ്പോൾ, ഇനി പ്രകാശം നിറഞ്ഞ ഒരു മനോഹരമായ ലോകം നമുക്ക് മുമ്പിൽ നമുക്ക് സൃഷ്ടിക്കപ്പെടാം. ഈ ക്രിസ്മസ് പ്രകാശത്തിൻ്റെ ആഘോഷമാണ്. ഇരുട്ടിലായിരിക്കുന്ന മനുഷ്യന് വെളിച്ചമായി വന്ന അരുമനാഥൻ്റെ ജനനം നാം ആഘോഷിക്കുമ്പോൾ മറ്റുള്ളവർക്കും നമുക്ക് വെളിച്ചമായി മാറാം. ശരിക്കും പ്രകാശത്തിൻ്റെ വില മറ്റുള്ളവർക്ക് നാം മനസ്സിലാക്കി കൊടുക്കണം. അതായിരിക്കട്ടെ ക്രിസ്തുമസിൻ്റെ സന്ദേശം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.